ഹരേ കൃഷ്ണ. എല്ലാവർക്കും എന്റെ പ്രണാമം. പ്രണാമം എല്ലാവർക്കും. ഒരു പ്രണാമം. ഓം അജ്ഞാനാതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീ വിശാഖാന്വിതാംശ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനെ ഇതി നാമിനെ. നമസ്തേ സാരസ്വതീ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. പാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗൽപദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും എന്റെ പ്രണാമം. ഇന്ന് 15-ാമത്തെ അധ്യായം, 2-ാമത്തെ പാർട്ട്. ഉത്ക്രാമന്തം സ്ഥിതം വാപി ഭുഞ്ജാനം വാ ഗുണാന്വിതം വിമൂഢാനാനുപശ്യന്തി പശ്യന്തി ജ്ഞാനചക്ഷുഷാ. ജീവാത്മാവ് എങ്ങനെ ഈ ശരീരം വിട്ടുപോകുന്നുവെന്നോ ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ട് ഏതു തരം ശരീരത്തെയാണ് സ്വീകരിച്ചിരിക്കുന്നതെന്നോ മൂഢന്മാർക്ക് അറിയാൻ വയ്യ. ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇതെല്ലാം പ്രത്യക്ഷമാകുന്നു. യദന്തോ യോഗിനശ്ചൈനം പശ്യന്ത്യാത്മന്യവസ്ഥിതം യദന്തോപ്യകൃതാത്മാനോ നൈനം പശ്യന്തി ചേതസ. ആത്മസാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും യത്നിച്ചു കൊണ്ടിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് ഇതെല്ലാം വ്യക്തമായി കാണാൻ കഴിയുന്നു. മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും എന്താണ് സംഭവിക്കുന്നത് എന്തെന്ന് മനസ്സിലാകുന്നില്ല. അപ്പോൾ ശരിയാവണ്ണമുള്ള ആ ജ്ഞാനം, ഭഗവത് ജ്ഞാനം, അത് ഗ്രന്ഥത്തിൽ നിന്നുള്ളതല്ല കിട്ടുന്നത്. അത് ആത്മസാക്ഷാത്കാരം കിട്ടി നമുക്ക് അമുക്താവസ്ഥയിൽ എത്തുമ്പോഴാണ് നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിരിക്കുന്ന ആ ജന്മങ്ങളെ കുറിച്ചും ഇനി വരാൻ പോകുന്ന കാര്യങ്ങളെ കുറിച്ചും എല്ലാം ഭഗവാന്റെ സ്ഥിതിയെ കുറിച്ചും വളരെ നിശ്ചയം ഉണ്ടാകുന്നത്. അതല്ലെങ്കിൽ ഭഗവാനിൽ നിന്ന് അറിയപ്പെടുന്ന ശാസ്ത്രങ്ങളും ആ ആചാര്യന്മാരുടെയും നിർദ്ദേശങ്ങളും അവരിൽ നിന്ന് കിട്ടുന്ന ആ വാണികളും മാത്രമാണ് നമ്മൾ
അതിനനുസരിച്ച് മാത്രമേ നമുക്ക് പിന്തുടരാൻ പറ്റുള്ളൂ. ശരിയായിട്ടുള്ള ആത്മജ്ഞാനം കിട്ടുകയാണെങ്കിൽ, ആത്മസാക്ഷാത്കാരം ലഭിക്കുമ്പോൾ മാത്രമേ നമുക്ക് ശരിയായിട്ടുള്ള ആ സ്ഥിതി അറിയാൻ സാധിക്കുകയുള്ളൂ. യഥാദിത്യഗതം തേജോ ജഗദ്ഭാസയതേകിലം യച്ചന്ദ്രമസി യച്ചാഗ്നോ തത്തേജോ വിദ്ധിമാമകം. പ്രപഞ്ചത്തിലെ അന്ധകാരമത്രയും നീക്കി അതിനെ ശോഭമാനമാക്കുന്ന ആ സൂര്യന്റെ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്. ചന്ദ്രന്റെ ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്സുകളും എന്നിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ ആ സർവ പദാർത്ഥങ്ങളുടെയും തേജസ്സും ചൈതന്യവും ഭഗവാനിൽ നിന്നാണ് വരുന്നത്. അതിന്റെ ആ പ്രഭ, ആ സൂര്യന്റെ പ്രഭ എല്ലാ ദിവസവും ആ സൂര്യൻ ഉദിക്കുമ്പോൾ അതിന്റെ തേജസ്സിൽ ആ സർവ ആ പ്രകൃതിയും ആ ഭാഗം തേജോപൂരിതമാകുന്നു. അതേപോലെ തന്നെ ആ സൂര്യന്റെ തേജസ്സും അതിന്റെ നിലാവും ഇതെല്ലാം തന്നെ ആ എന്താണ് ഭൂമിയിൽ ആവശ്യമായിട്ട് വരുന്നു. അങ്ങനെ അതിന്റെ ചൈതന്യം എന്ന് പറയുന്നത് സൂര്യചന്ദ്രന്മാരുടെയും ചൈതന്യവും അതിന്റെ ഓജസ്, തേജസ് ഇതെല്ലാം തന്നെ വരുന്നത് ഭഗവാനിൽ നിന്നാണ്. അതേപോലെ തന്നെ അഗ്നിയുടെ തേജസ്സും ഭഗവാനിൽ നിന്ന് വരുന്നു. ഗാമാവിശ്യ ഭൂതാനി ധാരയാമ്യഹമോജസ പൂഷ്ണാമി ചൗഷധി സർവ സോമോ ഭൂദ്വാരസാത്മക. ഞാൻ ഓരോ ഗ്രഹത്തിലും ഉൾപൂകി അവയെ എന്റെ ശക്തി കൊണ്ട് ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നു. ഞാൻ തന്നെയാണ് ചന്ദ്രനായി തീർന്ന് എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നത്. അപ്പോൾ ആ ഗ്രഹങ്ങളുടെ ശരിയായിട്ടുള്ള നിലനിൽപ്പും ആ സ്ഥിതിയും ശരിയാവണ്ണം നടത്തുന്നത് ഭഗവാനാണ്. അപ്പോൾ ഗുരുത്വാകർഷണം അതിനനുസരിച്ചിട്ടാണ് ഗ്രഹങ്ങള് എല്ലാം തന്നെ അതാത് സ്ഥിതിയിൽ നിൽക്കുന്നതും അതിൻ്റെതായിട്ടുള്ള അച്ചുതണ്ടിൽ തിരിയുന്നതും എല്ലാം തന്നെ ഭഗവാൻ തന്നെയാണ് നിയന്ത്രിക്കുന്നത്. ആ ഗ്രഹങ്ങളിലെല്ലാം ഉൾപോകി അതിന്റെ സർവചരാചരങ്ങളിലും ആത്മഭാവേന വന്നിട്ട് അതിനെല്ലാം ഓജസ് കൊടുക്കുന്നതും ആത്മരൂപേണ വരുന്നതും ഭഗവാൻ തന്നെ. അതോടൊപ്പം തന്നെ ആ ചന്ദ്രനായിട്ട് തീർന്ന് ആ സസ്യങ്ങൾക്ക് വളരാൻ ആവശ്യമായിട്ടുള്ള ഓജസ്, ജീവരസം ഇതെല്ലാം തന്നെ ആ ചന്ദ്രന്റെ പ്രഭയിൽ നിന്ന് തേജസ്സിൽ നിന്ന് വരുന്നു. ആ ചന്ദ്രന്റെ തേജസ്സും ഭഗവാനാണ്. അഹം വൈശ്വാനരോ ഭൂത്വ പ്രാണിനാം ദേഹമാശ്രിത പ്രാണാപാന സമായുക്ത പജാമ്യന്നം ചതുർവിധം. സകല ജീവജാലങ്ങളിലുമുള്ള ദഹനാഗ്നിയാണ് ഞാൻ. അപ്പോൾ അഗ്നി അഗ്നി എന്താണ്? നമ്മൾ പുറമേ കാണുന്ന അഗ്നി മാത്രമല്ല, നമ്മളുടെ ശരീരത്തിനകത്തും അഗ്നിയുണ്ട്. അതാണ് ജഠരാഗ്നി അഥവാ ദഹനാഗ്നി. അത് എന്താണ്? ഉൾക്കൊള്ളുന്നതും പുറന്തള്ളുന്നതുമായ ആ പ്രാണവായുവിനോട് ചേർന്ന് ഞാൻ 4 വിധത്തിലുള്ള ആഹാരങ്ങളെയും ദഹിപ്പിക്കുന്നു. അപ്പോൾ അത് നമ്മളുടെ ശരീരത്തിന് നിലനിൽപ്പ്, നമ്മുടെ ഓരോരുത്തരുടെയും ജീവജാലങ്ങളുടെയും ശരീരത്തിന്റെ നിലനിൽപ്പിന് ആവശ്യമാണ് ജഠരാഗ്നി. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ആ ഭക്ഷണം ശരിയായിട്ടുള്ള ദഹനം നടന്നെങ്കിൽ മാത്രമേ അതിന് നമ്മളുടെ ശരീരത്തിന്റെ ഊർജത്തിനും പുഷ്ടിക്കും ആയിട്ട് തീരുകയുള്ളൂ. അല്ലാത്ത പക്ഷം ശരിയാവണ്ണം ആ ജഠരാഗ്നി പ്രവർത്തിക്കുന്നില്ലെങ്കിൽ ശരീരത്തിന്റെ പ്രവർത്തനം തെറ്റുകയും ശരീരം നശിച്ചു പോവുകയും ചെയ്യുന്നു. അപ്പോൾ ആ ജഠരാഗ്നിയായിട്ട് ആ ഭഗവാൻ സർവ ചരാചരങ്ങളുടെയും ഉള്ളില് ഇരിക്കുന്നു. ആ ദഹനാഗ്നിയാണ് ഞാനെന്ന് പറയുന്നു ഭഗവാൻ. ആ പ്രാണവായുവിനോട് ചേർന്ന് 4 വിധത്തിലുള്ള ആഹാരം അഥവാ കുടിക്കുന്നത്, അതുമാതിരി കഴിക്കാൻ സാധിക്കുന്നത്, കുടിക്കുന്നത്, അങ്ങനെ തരത്തിലുള്ള പലതരത്തിലുള്ള നാനാവിധത്തിലുള്ള ആഹാരങ്ങളെയും ദഹിപ്പിക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കുക. ആരാണ് അതിന് ഹേതു? ആ ജഠരാഗ്നിയായിട്ട് ആ ജഠരാഗ്നി രൂപേണ സ്ഥിതി ചെയ്യുന്ന ഭഗവാനാണ്.
സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതി ജ്ഞാനമപോഹനം ച വേദൈശ്ച സർവൈരഹമേവ വേദ്യോ വേദാന്തകൃത് വേദവിദേഹ ചാഹം. അപ്പോൾ ഭഗവാന്റെ ആ സ്ഥിതി, സ്വന്തം സ്ഥിതി വെളിപ്പെടുത്തുകയാണ് എല്ലാ മനുഷ്യന്മാരോടും. എങ്ങനെയാണ്? സർവ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ അന്തർയാമിയായിട്ട് ഭഗവാൻ വാഴുന്നു. ആ സ്മരണയും ജ്ഞാനവും മറവിയും എന്നിൽ നിന്നാണ് ഉളവാകുന്നത്. എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് ഭഗവാനെ തന്നെയാണ്. വേദാന്തം ഉണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും ഞാൻ തന്നെയാണ്. എന്താണ്? സർവ ജീവജാലത്തിലും അന്തര്യാമിയായിട്ട് ഭഗവാൻ വാഴുന്നു. ആ ഭഗവാനാണ് നമ്മളുടെ ശരീരത്തിന് ആ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ഉള്ള തേജസ്സും ഓജസ്സും എല്ലാം തന്നെ ആ ജഡരാഗ്നി രൂപത്തിലും അതുമാതിരി ശരീരത്തിന്റെ പ്രവർത്തനത്തിനുള്ള ആ ബദ്ധ ആത്മാവും ആ പരമാത്മാ രൂപത്തിലും എല്ലാം തന്നെ ഭഗവാൻ ശരീരത്തിൽ, നമ്മളുടെ ഓരോരുത്തരുടെയും ശരീരത്തിൽ വാഴുന്നു. അതുപോലെ തന്നെ നമ്മൾക്ക് ആ ഭഗവാന്റെ മാർഗത്തിലേക്ക് എത്തുവാൻ വേണ്ടിയിട്ടുള്ള ആ സ്മരണയും ജ്ഞാനവും ആ ഭഗവാനാണ് ഉണ്ടാക്കി തന്നിട്ടുള്ളത്. അതനുസരിച്ചിട്ടാണ് നമ്മൾക്ക് ശരിയാവണ്ണം ഉള്ള ആ ശാസ്ത്രങ്ങൾ പഠിക്കുവാനും ആ ഗുരുക്കന്മാരെ അനുസരിച്ചിട്ട് അവരിൽ നിന്നുള്ള ശാസ്ത്രങ്ങളെല്ലാം ഗ്രഹിക്കുവാനും ഉള്ള ആ സ്മരണ വരുന്നതും ഭഗവാനിൽ നിന്ന് തന്നെയാണ്. അതേപോലെ തന്നെ ആ മറവി നാസ്തികന്മാരും മറ്റു തരത്തിലുള്ള വ്യാജ ശാസ്ത്രങ്ങളും ഉപദേശിക്കുന്ന തരത്തിലുള്ള ആളുകളും അതേപോലെ എന്താ രാജസീകമായിട്ടുള്ള ആ എന്താ പലതരത്തിലുള്ള ഭോഗത്തിനും പണത്തിനും ഓടി നടക്കുന്ന ആളുകൾ, അതേമാതിരി താമസികമായിട്ടുള്ള ബുദ്ധിയുള്ള ആളുകൾ, ഇവർക്കെല്ലാം ആ മറവി രൂപേണ ഭഗവാൻ അവരിൽ സ്ഥിതി ചെയ്യുന്നു. അതുകൊണ്ട് അവർക്ക് എത്ര തന്നെ ആശിച്ചാൽ പോലും അവർക്ക് ആ ഭഗവാന്റെ ശരിയായിട്ടുള്ള ആ മാർഗത്തിലേക്ക് എത്തിപ്പെടാൻ സാധിക്കുന്നില്ല. അവർ ഒരു വേള അത്തരത്തിലുള്ള ശാസ്ത്രങ്ങൾ കേൾക്കുന്ന സദസ്സിൽ അല്ലെങ്കിൽ ആ കേൾക്കുന്ന പ്ലാറ്റ്ഫോം ഏതാണോ അവിടെ എത്തിയാൽ പോലും അവർക്ക് അതില് വൈമുഖ്യം തോന്നുന്നു. അവരുടനെ തന്നെ അവിടെ നിന്ന് എണീറ്റ് പോകുന്നു. അവര് എന്ത് ചെയ്യുന്നു? ഇതൊന്നും എനിക്ക് പറഞ്ഞിട്ടുള്ള കാര്യമല്ല, ഞാന് വേറെ എനിക്ക് ടൈമില്ല, എന്താണ് കാശുണ്ടാക്കാനും പലതരത്തിലുള്ള ഭോഗങ്ങളുടെയും പിന്നാലെ അവർ പോയി പോകുന്നു. അതുകൊണ്ട് അവർക്ക് അതിനുള്ള മറവിയും ഉണ്ടാക്കിയിരിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. അതേപോലെ തന്നെ സർവവേദങ്ങളിലും, വേദം എന്ന് പറഞ്ഞാല് ഏതൊക്കെയാണ്? പറയൂ, ഏതൊക്കെയാണ് വേദങ്ങള്? ഋഗ്വേദം, സാമവേദം, അഥർവവേദം, യജുർവേദം. അഥർവവേദം. അപ്പോൾ ആ വേദത്തിന്റെ ഉത്ഭവവും എവിടെ നിന്നാണ് വരുന്നത്? ഭഗവാനിൽ നിന്നാണ് സർവവേദങ്ങളും ഉത്ഭവിക്കുന്നത്. അപ്പോൾ ആ വേദങ്ങളുടെയും ഉത്ഭവവും ഭഗവാനിൽ നിന്ന് തന്നെയാണ്. അത് ആ വേദങ്ങളിൽ ആ ഭഗവാനെ കുറിച്ചിട്ട് പലതരത്തിലുള്ള സ്ഥലങ്ങളിലായിട്ട് പരന്നു കിടക്കുകയാണ്. ഭഗവാന്റെ മഹിമകളും ആ ഭഗവാന്റെ മാർഗങ്ങളും എല്ലാം തന്നെ ആ വേദങ്ങളിലുണ്ട്. അപ്പോൾ അത് വളരെ അധികം ബൃഹത്തായതുകൊണ്ട് ഒരു മനുഷ്യന് അതെല്ലാം തികഞ്ഞ് തിരിച്ച് അറിഞ്ഞ് വരുമ്പോഴേക്കും വളരെയധികം സമയമെടുക്കുന്നു. അത് ഗൂഢമായിട്ടൊക്കെയാണ് പല സ്ഥലങ്ങളിലും കാണുന്നത്. അതുമാതിരി പല പല സ്ഥലങ്ങളിലുമായിട്ടാണ് ആ ഭഗവാന്റെ സർവജ്ഞത്വം, ആ ഭഗവാന്റെ ആ നിർദ്ദേശങ്ങൾ ഇതെല്ലാം തന്നെ പരന്ന് കിടക്കുകയാണ് ആ വേദങ്ങളിലെല്ലാം തന്നെ. അത് ഒരു സാധാരണ മനുഷ്യന് വളരെയധികം പ്രയാസകരമാണ് ഇതെല്ലാം നോക്കി ചെയ്തിട്ട് അത് മനസ്സിൽ ഉറപ്പിക്കുവാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ആ വേദങ്ങളുടെ അന്തം, അതായത് വേദം എന്ന് പറഞ്ഞാല് കർമ്മകാണ്ഡാണെങ്കിൽ വേദങ്ങളുടെ അന്തം, അതായത് വേദാന്തം എന്ന് പറയുന്നത് നിവൃത്തി മാർഗമാണ്. അങ്ങനെ ആ വേദത്തിന്റെ ആ അവസാനത്തെ ആ ഭാഗം, അതാണ് ഓരോ വേദത്തിന്റെയും അവസാന ഭാഗങ്ങളാണ് നിവൃത്തി മാർഗം എന്ന് പറയുന്നത്. മറ്റു മാർഗം, അതല്ലാത്ത മാർഗത്തിനെ പ്രവൃത്തി മാർഗം എന്നും പറയുന്നു. അപ്പോൾ ആ വേദാന്തം ഇപ്പോൾ പ്രധാനമായിട്ടും 100-ലധികം വേദാന്തങ്ങൾ ഉണ്ട്. പക്ഷെ
കുറെയൊക്കെ നഷ്ടപ്പെട്ടിട്ട് പോയി. 1000-ലധികം വേദാന്തങ്ങൾ ഉണ്ട് എന്ന് പറയുന്നു. വേദാന്തം തന്നെയാണ് ഉപനിഷത്ത് എന്ന് പറയുന്നത്. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് 100-110 വേദാന്തങ്ങൾ, 110 ഉപനിഷത്തുകൾ ഉണ്ട്. അപ്പോൾ അതിലെല്ലാം തന്നെ ഭഗവാനെ കുറിച്ചിട്ട് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇത്തരം ഉപനിഷത്തുകളുടെയും എല്ലാം സർവസ്വം വേദങ്ങളുടെയും ഉപനിഷത്തിന്റെയും സർവസ്വമാണ് ഭഗവാൻ ഈ 700 ശ്ലോകത്തിലേക്ക് ചുരുക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് അതിന്റെ ആ എസൻസ്, ആ മൂല്യം ഈ ഭഗവത്ഗീതയിൽ നിന്ന് തന്നെ കിട്ടും. അപ്പോൾ ആ വേദങ്ങളെ അറിഞ്ഞതും വേദാന്തം ഉണ്ടാക്കിയതും എല്ലാം തന്നെ ഭഗവാനാണ്. അപ്പോൾ നമ്മൾ അത് പരിശോധിച്ചു കഴിഞ്ഞാല് വേദത്തിൽ നിന്ന് അറിയേണ്ടത് എന്തോ അതാണ് നമ്മൾ എടുക്കേണ്ടത്. അതിനു പകരം അല്പബുദ്ധികളായിട്ടുള്ളവർ മറ്റു തരത്തിലുള്ള ഉത്കൃഷ്ട ലോകങ്ങൾ പ്രാപിക്കുവാൻ വേണ്ടിയിട്ട് അതിൽ നിന്ന് കർമ്മകാണ്ഡത്തിൽ നിന്ന് ഉളവാകുന്ന അതിൽ നിന്നുള്ള മന്ത്രങ്ങളും യജനങ്ങളും എല്ലാം ചെയ്ത് പലതരത്തിലുള്ള യജ്ഞങ്ങളെല്ലാം ചെയ്തിട്ട് ഉത്കൃഷ്ടമായിട്ടുള്ള ലോകങ്ങളെ പ്രാപിക്കുന്നു. പക്ഷേ ആ ഭഗവാനെ കുറിച്ചിട്ടുള്ള അതാണ് ആ സ്ഥിതിയാണ്, ഭഗവാനെ കുറിച്ചിട്ടാണ് ശരിയവണ്ണം ആ വേദങ്ങൾ പരിശോധിക്കുമ്പോൾ നമ്മൾ അറിയേണ്ടത്. ദ്വാവിമൗ പുരുഷൗ ലോകേ ക്ഷരശ്ചാക്ഷര ഏവ ച ക്ഷര സർവാണി ഭൂതാനി കൂടസ്ഥോക്ഷര ഉച്യതേ. പുരുഷന്മാർ രണ്ടുവിധം, തെറ്റുപറ്റാവുന്നവരും അല്ലാത്തവരും. ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കളെല്ലാം തെറ്റുപറ്റാവുന്നവരാകുന്നു. ആധ്യാത്മിക ലോകത്തിലെ ജീവാത്മാക്കൾക്ക് തെറ്റ് പറ്റുകയില്ല. അപ്പോൾ പുരുഷന്മാർ എത്ര പേരുണ്ട്? രണ്ടു വിധമാണ് പുരുഷന്മാരുള്ളത്. രണ്ടു വിധം. അപ്പൊ പുരുഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പുരുഷ എന്ന് പറഞ്ഞാൽ എന്താ? ആരാണ് പുരുഷൻ? ജീവാത്മാവ്. ജീവാത്മാവാണ് പുരുഷൻ. ആ പുരുഷ എന്നുള്ള ജീവാത്മാവ്, പുരുഷൻ, ഒരു പുരുഷനാണ് ജീവാത്മാവ്. ആ ജീവാത്മാവ് തന്നെ രണ്ട് വിധം ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഉത്കൃഷ്ട ലോകങ്ങളിലുള്ള ആ ജീവാത്മാവ് തന്നെ എന്താണ്? മുക്താത്മാക്കളായിരിക്കും. അവര് നമ്മളെക്കാളും ഉത്കൃഷ്ടരായിരിക്കും. അങ്ങനെ വരുമ്പോൾ ആ ജീവാത്മാവിനെ തന്നെ രണ്ടായിട്ട് തിരിച്ചിരിക്കുന്നു: മുക്താത്മാവും ബദ്ധാത്മാവും. നോട്ട് ചെയ്തെടുത്തോളൂ. അതായത് മുക്തപുരുഷന്മാരും ബദ്ധപുരുഷന്മാരും. നമ്മളെല്ലാവരും ഏത് ഗണത്തിൽപ്പെടുന്നു? ഏത് ഗണത്തിൽ പെടുന്നു നമ്മളെല്ലാവരും? പറയൂ. ബദ്ധപുരുഷന്മാര്. ബന്ധാത്മാക്കളല്ലേ? ബന്ധാത്മാക്കളല്ലേ നമ്മളൊക്കെ? അതെ, ബദ്ധ ആത്മാക്കളാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് തെറ്റുപറ്റുന്നു. അതുപോലെ മറ്റ് മുക്തപുരുഷന്മാർക്ക് ഒരിക്കലും തെറ്റ് പറ്റുകയില്ല. അവര് ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് ആണ് ഉള്ളത്. അവര് ഉത്കൃഷ്ട ലോകത്തിലുള്ള ബദ്ധരാണെങ്കിൽ ബദ്ധരല്ല, അവര് മുക്തരായിട്ടുള്ളവരാണ്. ആ ബദ്ധസ്ഥിതിയിൽ നിന്ന് മാറിയിട്ട് മുക്തസ്ഥിതിയിലേക്ക് എത്തിയിട്ടുള്ള ആത്മാക്കളാണ്. അവർക്ക് ഒരിക്കലും തെറ്റുപറ്റുകയില്ല. അപ്പോൾ ഈ ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കളെല്ലാം തെറ്റുപറ്റാവുന്നവരാകുന്നു. അതുപോലെ ആധ്യാത്മിക ലോകങ്ങളിലുള്ള ജീവാത്മാക്കൾക്ക് തെറ്റ് പറ്റുകയില്ല. മുക്തപുരുഷനും വേറെ ഒന്നോടൊന്ന് പറയൂ. മുക്തപുരുഷൻ, പിന്നെയുള്ളത് ബദ്ധപുരുഷൻ. ഈ പുരുഷ എന്ന് പറഞ്ഞ ശബ്ദത്തിന് ആത്മാവ് എന്നാണ് അർത്ഥം. മുക്തപുരുഷൻ, ബദ്ധപുരുഷൻ. മുക്തപുരുഷൻ ഉത്തമ പുരുഷസ്തുജ്ഞ പരമാത്മേത്യുദാഹൃത യോ ലോകത്രയമാവിശ്യ ബിഭർത്തവ്യ ഈശ്വര. ഇവരെ കൂടാതെ പരമപുരുഷനായിട്ടുള്ള പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യനായിട്ടുള്ള ഭഗവാനുണ്ട്.
അദ്ദേഹമാണ് മൂന്ന് ലോകങ്ങളിലും അന്തർഗതനായി അവയെ പുലർത്തിപ്പോരുന്നത്. അപ്പോൾ ആ പരമപുരുഷൻ, ഈ പുരുഷന്മാർ എന്ന് പറഞ്ഞാൽ ആത്മാക്കളുടെ എല്ലാം തന്നെ ആ നിയന്താതാവ്, ആ ഉത്ഭവ സ്ഥാനമായിട്ടുള്ള ആ ഭഗവാനെയാണ് ആ പരമപുരുഷൻ എന്ന് പറയുന്നത്. പരമപുരുഷൻ, ആ പുരുഷോത്തമൻ എന്നെല്ലാം വ്യാവഹരിക്കുന്നത് ഭഗവാനെയാണ്. അങ്ങനെ ആ പരമപുരുഷനായിട്ടുള്ള ആ പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യനായിട്ടുള്ള ആ ഭഗവാൻ സർവ്വ ജീവജാലങ്ങളിലും അന്തര്യാമിയായിട്ട് പരമാത്മാ രൂപേണ സ്ഥിതി ചെയ്യുന്നു. ഈ മൂന്ന് ലോകങ്ങളിലും വന്നിട്ട് അന്തർഗതനായിട്ട് സർവ്വ ജീവജാലങ്ങളിലും അന്തര്യാമിയായിട്ട് അവരെ പുലർത്തി പോരുന്നു. യസ്മാക്ഷരമതീതോഹ അക്ഷരാദപി ചോത്തമ അതോസ്മി ലോകേ വേദേ ച പ്രതിത പുരുഷോത്തമ. ഞാൻ ഇന്ദ്രിയ അതീതനും ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനും സർവശ്രേഷ്ഠനുമായതുകൊണ്ട് ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമൻ എന്ന് പുകഴ്ത്തുന്നു. അപ്പോൾ ആ ഭഗവാന്റെ സ്വസ്ഥിതി പിന്നെയും ഭഗവാൻ തുടരുകയാണ്. ഭഗവാൻ പിന്നെയും ഭഗവാന്റെ സ്വസ്ഥിതി മനുഷ്യരാശിക്ക് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. എന്താണ് പറയുന്നത്? ഞാൻ ഇന്ദ്രിയങ്ങൾക്കും അതീതനും എന്ന് പറഞ്ഞാല് മനുഷ്യന്മാരുടെ ഇന്ദ്രിയങ്ങളുണ്ട്, ഉണ്ട്. അതിനുമെല്ലാം അതീതനാണ് ആര്? ഭഗവാൻ. ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനും. അതായത് ക്ഷരം എന്ന് പറഞ്ഞാല് നശിക്കുന്നത്. നമ്മള് ഏതൊക്കെ പദാർത്ഥങ്ങളുണ്ടോ ഈ ഭൂമിയിൽ അതെല്ലാം നശിച്ചിരിക്കും. പക്ഷെ അതുപോലെ തന്നെ അക്ഷരം എന്ന് പറഞ്ഞാല് നശിക്കാത്തത് എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോൾ ഈ ഭഗവാനാണെങ്കിൽ അക്ഷരവുമല്ല അക്ഷരവും അല്ല, അത് അതീതമാണ്. ക്ഷരത്തിനും അക്ഷരത്തിനും നശിക്കുന്നതും നശിക്കാത്തതുമായിട്ടുള്ള ആ പദാർത്ഥങ്ങൾക്കും അതീതനാണ് ഭഗവാന്റെ സ്ഥിതി. അപ്പോൾ ഈ ഭൗതിക ലോകത്തെല്ലാം ക്ഷരങ്ങളും ആധ്യാത്മിക ലോകത്തുള്ളതെല്ലാ പദാർത്ഥങ്ങളും അക്ഷരങ്ങളുമാണ്, നശിക്കാത്തതും ശാശ്വതവുമാണ്. പക്ഷേ ഭഗവാന്റെ സ്ഥിതി ഇതൊന്നുമല്ല. ഭഗവാന്റെ സ്ഥിതി അതിൽ നിന്നും അതീതമാണ്. സർവശ്രേഷ്ഠനായതുകൊണ്ട് ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമൻ എന്ന് പുകഴ്ത്തുന്നു. അപ്പോൾ നമുക്ക് ആ വേദങ്ങളിലെല്ലാം എടുത്തു നോക്കുമ്പോൾ ആ പരംപുരുഷനായിട്ടുള്ള ആ ഭഗവാനെ വാഴ്ത്തുന്ന മന്ത്രങ്ങളെല്ലാം കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു. യോ മാമേവ സമ്മൂഢോ ജാനാതി പുരുഷോത്തമം. യോ മാമേവ സമ്മൂഢോ ജാനാതി പുരുഷോത്തമം സ സർവവിദ് ഭജതി മാം സർവഭാവേന ഭാരത. എന്നെ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ എന്ന് നിസ്സംശയം അറിയുന്നവർ എന്നെ എല്ലാം അറിയുന്നവരാണ്. അവരാണ് എല്ലാം അറിയുന്നവർ, ഹേ ഭാരത. അതുകൊണ്ട് അവർ എൻ്റെ ഭക്തിയുത സേവനത്തിൽ പൂർണ്ണമായിട്ടും മുഴുകിയിരിക്കുന്നു. അപ്പോൾ നമ്മളോട് ചോദിക്കുകയാണ്, എന്തിനു വേണ്ടിയിട്ടാണ് ഭഗവത് സേവനം ചെയ്യേണ്ടത് എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്താണ് അതിന് ഉത്തരം പറയുക? ഭഗവാനാണ് പരമദിവ്യത്തെ പുരുഷനാണ് ഭഗവാൻ എന്ന് അറിയുന്നത് കൊണ്ടാണ്. ശരി, അതെ. അപ്പൊ നമ്മളിപ്പോ ഇത്രയും അധ്യായത്തില് ഭഗവാന്റെ സ്വസ്ഥിതി വെളിപ്പെടുത്തി തന്നു. അപ്പോൾ അതനുസരിച്ച് നമ്മൾക്ക് അതിന്റെ ആ ജ്ഞാനം നമ്മൾക്ക് കിട്ടിയിരിക്കുന്നു. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് അതനുസരിച്ചിട്ട് ആണ് നമ്മള് ഈ ശാസ്ത്രത്തിനെ അനുസരിച്ചിട്ടാണ് ഭഗവാനെ ശരിയാമണ്ണ കൃഷ്ണാബോധത്തോടു കൂടിയിട്ട് ഭക്തി യുദ്ധ സേവനം ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള കാരണമായിട്ട് വരുന്നത്, അല്ലേ? പറയൂ. അതെ അതെ. അങ്ങനെ ആയിരിക്കണം വരുന്നത്. അല്ലപ്പോ എന്തുകൊണ്ടാണ് നിങ്ങൾ ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ അതിനുള്ള ഒരു കാരണം വേണം. ആ കാരണമാണ് എന്ത്? ഭഗവത്ഗീതയില് ആ ഭഗവാന്റെ സ്വസ്ഥിതി വെളിപ്പെടുത്തുന്നു. അപ്പോൾ അതനുസരിച്ചിട്ടാണ് നമ്മൾ ആ കൃഷ്ണബോധം കൈക്കൊള്ളുന്നത്. അതുകൊണ്ടാണ് ആ ഭക്തന്മാരെല്ലാം ആ ഭക്തിയുത സേവനത്തില് പൂർണ്ണമായിട്ടും മുഴുകി ഇരിക്കുന്നത്. അതല്ലാതെ വേറെ ഒരു തരത്തിലുള്ള ഭൗതിക ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല നമ്മള് ഭഗവാനെ എന്താ സേവിക്കേണ്ടത്. അതെ. ഇദം ഗുഹ്യതമം ശാസ്ത്രം ഇദമുക്തം മയാ നഘ ഏതദ് ബുദ്ധ്വാ ബുദ്ധിമാൻ സ്യാത്
കൃതകൃത്യശ്ച ഭാരത, ഹേ പാപരഹിത, ഞാനിപ്പോൾ ഉപദേശിച്ചിട്ടുള്ള ഈ ജ്ഞാനം വേദഗ്രന്ഥങ്ങളിലെ അതീവ രഹസ്യമായിട്ടുള്ള ഭാഗമാണ്. ഇതറിയുന്നവർ ബുദ്ധിശാലികളാവും, അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരികയും ചെയ്യും. അപ്പോൾ നമ്മൾ ഈ ഭഗവാൻ ഉപദേശിച്ചിട്ടുള്ള ഈ 15-ാമത്തെ അധ്യായം ഈ വേദങ്ങളിലെല്ലാം വളരെയധികം തിരഞ്ഞാൽ വളരെ ഗുഹ്യവും ഗൂഢമായിട്ടും ആണ് ഈ ഒരു ശാസ്ത്ര തത്വം അതിലിരിക്കുന്നത്. ഇതാണ് ഭഗവാൻ ഭഗവത്ഗീതയിലൂടെ നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അതനുസരിച്ചിട്ടാണ് നമ്മൾ ശരിയാവണ്ണം ഭക്തിയുത സേവനം ചെയ്യേണ്ടത്. ഇതറിഞ്ഞ ആൾ എന്താണ് ഇതറിയുന്നവർ ബുദ്ധിശാലികളും. അത്തരത്തില് നമ്മൾ പ്രയത്നിക്കുമ്പോൾ പരിപൂർണത കൈവരികയും ചെയ്യുന്നു. പരമപുരുഷന്റെ ഈ തത്വശാസ്ത്രം പഠിച്ചറിഞ്ഞ് ഭഗവത് സേവന നിരതരാകുന്നവർക്ക് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ ബാധയിൽ നിന്ന് ഒഴിയാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ശരിയാവണ്ണം തത്വശാസ്ത്രം നമ്മൾക്ക് എല്ലാ അധ്യായങ്ങളിലും ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ഭഗവാന്റെ സ്ഥിതി വെളിപ്പെടുത്തുന്നു, കർമ്മത്തിന്റെ ഭാഗങ്ങൾ ഇതെല്ലാം വളരെ കൃത്യമായിട്ട് അറിഞ്ഞ് എന്താണ് നമ്മൾ ഭഗവാനെ ഭക്തിയുത സേവനത്തിലൂടെ ചെയ്യുന്നവർ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ ബാധയിൽ നിന്ന് ഒഴിയാൻ വേണ്ടിയിട്ട് സാധിക്കും. ആധ്യാത്മികമായിട്ടൊരു ജ്ഞാനത്തിന്റെ പ്രക്രിയയാണിത്, ഭക്തിപൂർവമായിട്ടുള്ള ഭഗവത് സേവനം. അത് നടത്തുന്നിടത്ത് ഭൗതിക മാലിന്യം നിലനിൽക്കുന്നില്ല. അപ്പോൾ ഭക്തിയുത സേവനം എന്ന് പറയുന്നത് എന്താണ്? ആധ്യാത്മികവും അതീന്ദ്രിയവുമാണ്. അത് യാതൊരു തരത്തിലുള്ള ഭൗതിക പ്രവൃത്തിയല്ല എന്നുള്ളത് മനസ്സിലാക്കണം. അത് നടത്തുന്നിടത്ത് ഭൗതിക മാലിന്യം നിലനിൽക്കുന്നില്ല. ഭഗവത് സേവനവും ഭഗവാനും ആധ്യാത്മികമായതുകൊണ്ട് നമ്മൾ ഭഗവാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന സേവനവും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. ഭഗവാന്റെ അന്തരംഗ ശക്തിയിലാണ് ഭക്തിയുത സേവനം നടക്കുന്നത്. നോട്ട് ചെയ്തോളൂ, ഭഗവാന്റെ അന്തരംഗ ശക്തിയിലാണ് ഭക്തിയുത സേവനം നടക്കുന്നത്. സാധാരണ പ്രവർത്തനം പോലെയല്ല ഭഗവത് സേവനം എന്ന് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നു. ബുദ്ധിമാനും വിശുദ്ധമായിട്ടുള്ള ഏതൊരാൾക്കും കൃഷ്ണബോധം ഉൾക്കൊള്ളുകയും ഭക്തിയുത സേവനം അനുഷ്ഠിക്കുകയും വേണം. കൃഷ്ണനെ മനസ്സിലാക്കി ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുത്താതിരുന്നോളം കാലം സാമാന്യ ദൃഷ്ട്യാ അവർ ബുദ്ധിമാനായിരുന്നാലും അയാളെ ആ നിലയ്ക്ക് അംഗീകരിക്കുവാൻ സാധിക്കില്ല. ഒരാള് എത്ര തരത്തിലുള്ള പലതരത്തിലുള്ള ശാസ്ത്രങ്ങളും അതുമാതിരി വ്യാകരണം ശാസ്ത്രം അതുമാതിരി ദർശനങ്ങൾ പലതരത്തിലുള്ള ചിന്തകൾ എല്ലാം തന്നെ വളരെയധികം PhD പോലുള്ള വളരെയധികം ബിരുദങ്ങളും എല്ലാം എടുത്ത ഉള്ള ഒരു പണ്ഡിതനാണെങ്കിൽ പോലും ആ വ്യക്തി ശരിയാവണ്ണം ഭക്തിയുത സേവനത്തില് മുഴുകാത്തിടത്തോളം കാലം ആ നിലയിൽ അയാളെ ഒരു ഭക്തനായിട്ടോ അംഗീകരിക്കുവാൻ സാധിക്കുകയില്ല. എങ്കിൽ പോലും ഏറ്റവും താഴ്ന്ന നിലയിലുള്ള ഒന്നും അറിയാത്ത അധികം ശാസ്ത്രജ്ഞാനങ്ങളോ ഒന്നുമില്ലാതെ ഒരു ശാസ്ത്രമോ ഒന്നുമില്ലാത്ത ഒരു പാമരൻ അഥവാ തീരെ പാണ്ഡിത്യമില്ലാത്ത ഒരാളാണെങ്കിൽ പോലും ആ വ്യക്തി ഭഗവാനെ വിശ്വസിച്ച് ആശ്രയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ശരിയാവണ്ണമുള്ള കൃഷ്ണബോധത്തിന്റെ വഴിക്കാണെന്ന് മനസ്സിലാക്കണം. ഹരേ കൃഷ്ണ. അപ്പോ ഈ 15-ാമത്തെ അധ്യായം പൂർത്തിയാകുന്നു. നിങ്ങൾക്ക് 13-ാമത്തെ ക്വസ്റ്റ്യൻസ് ഉണ്ട്. 13-ാമത്തെ അധ്യായത്തിലെ ക്വസ്റ്റ്യൻസ് ഉണ്ട്, അത് നോക്കാം. ഞാൻ ചാറ്റ് ബോക്സിൽ ഇട്ട് തരാം, നിങ്ങൾ അതിന് ആൻസർ പറയാം.
ആ 5 ക്വസ്റ്റ്യൻസ് ഉണ്ട്. നിങ്ങൾ അതിന്റെ ഉത്തരം നിങ്ങൾ ക്ലാസ് എടുക്കുമ്പോൾ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ആ മനസ്സിലായത് എന്താണെന്നുണ്ടെങ്കിൽ അത് പറയാം. അപ്പോൾ എല്ലാവരും എന്താ വീഡിയോ ഓൺ ചെയ്തിട്ട് ഇരിക്കുക. അപ്പൊ ആരാ പറയണത് എന്നുള്ളത് മനസ്സിലാവുമല്ലോ, അതിനു വേണ്ടിയിട്ടാണ്.